എന്തായി സാർ? ലൈൻ എന്തോ തകരാറാ. കിട്ടിയില്ല. വാ. Good evening, auntie. Good evening. Yes. What do you want? I am from the telephone department. Oh, sorry. I said, what do you want? I am from the telephone department. Any repair, telephone repair? No repair, you go. ഈ നേരത്താണോ റിപ്പയർ? മണി എത്രയെന്ന് അറിയാമോ? Sorry, ഞാൻ വാച്ച് എടുത്തില്ല, ചോദിച്ചിട്ട് വരാം. Hey. Yes. It's 10:15. No repair, you go. അല്ല ആന്റി, ഉണ്ട് ഷുവർ, എനിക്കറിയാം. അല്ലെങ്കിൽ ആസ്ക്. അതെ, ഈ ടെലിഫോൺ വല്ല റിപ്പയർ ഉണ്ടോ? ഉണ്ടാവണമല്ലോ, അതാണ് ഞാൻ വന്നത്. എനിക്കറിയാം. ഉണ്ടല്ലേ? നിങ്ങൾക്ക് എങ്ങനെ അറിയാം ഇവിടുത്തെ ഫോണിന് കുഴപ്പമുണ്ടെന്ന്? കേട്ടോ, അപ്പൊ കുഴപ്പമുണ്ടല്ലേ? ഞാൻ പറഞ്ഞില്ലേ, ഡെഫിനറ്റ് ആയിട്ട് എനിക്കറിയാം കുഴപ്പമുണ്ടെന്ന്. ഫോൺ അവിടെ എവിടെ പോകുന്നത്? കുഴപ്പമുണ്ടെന്ന് നിങ്ങൾക്ക് എങ്ങനെ അറിയാം? ആന്റി, ഞാൻ ആ രഹസ്യം ഇനി വിളിച്ചു വെക്കുന്നില്ല. ഈ ടെലിഫോൺ ഡിപ്പാർട്ട്മെന്റ് എഫിഷ്യൻസി കൂട്ടാൻ വേണ്ടി ഞങ്ങൾ ഇന്നലെ വൈകിട്ട് ഒരു കമ്പ്യൂട്ടർ ഇൻസ്റ്റാൾ ചെയ്തു. എവിടെ ഏത് ഫോണിന് കുഴപ്പമുണ്ടെങ്കിലും ആ കമ്പ്യൂട്ടർ ഉടനെ വിളിച്ചു പറയും, ദോ ആ ഫോണിന് കുഴപ്പമുണ്ടെന്ന്. അങ്ങനെ ആ കമ്പ്യൂട്ടർ വിളിച്ചു പറഞ്ഞ് ആദ്യത്തെ ഫോണ് ഇവിടുത്തെയാണ്. കൺഗ്രാറ്റുലേഷൻസ്. അങ്ങനെ ഒരു ഭാഗ്യം ആന്റിക്ക് ഉണ്ടായി. ബൈ ദ ബൈ, ആന്റിയുടെ പേരെന്താണ്? മാർഗരറ്റ് ആന്നി റോട്രിക്സ്. നൈസ് നെയിം. മട്ടാഞ്ചേരിയിലായിരുന്നു. ആന്റിക്ക് ഇവിടെ ജോലി കിട്ടിയപ്പോ ഞാനും കൂടെ ഇഞ്ഞു പോന്നു. Poor man, he is no more. May his soul rest in peace. But he won't rest in peace. Because ആന്റിയുടെ ആഗ്രഹമായിരുന്നു to go back to England. അത് സാധിച്ചില്ല. അയ്യോ കഷ്ടം. എന്റെ ആഗ്രഹം അതാണ്. മരിക്കണമെങ്കിൽ ഇംഗ്ലണ്ടിൽ വെച്ച് മരിക്കണം. ആന്റി അക്കാര്യത്തിൽ ദൈവം സഹായിക്കും. പിന്നെ എന്നെ ഞാൻ പരിചയപ്പെടുത്തില്ല. എന്റെ പേര് ഉണ്ണികൃഷ്ണൻ. സ്നേഹമുള്ളവർ എന്നെ ഉണ്ണിന്ന് വിളിക്കും. മാഗി ആന്റി എന്നെ ഉണ്ണിന്നെ വിളിക്കാവുള്ളൂ. ടെലിഫോൺ ഡിപ്പാർട്ട്മെന്റിലൊക്കെ എനിക്ക് നല്ല പേരാ. ഇതാരാ? മകളാ? നല്ല സ്മാർട്ട് കുട്ടി. എന്റെ പേയിങ് ഗസ്റ്റ്. ഓ, എന്താ പേര്? ഗാഥ. ഗാഥ എന്താ രാത്രി ഇങ്ങനെ ന്യൂട്രമൂലൊക്കെ കഴിച്ച് ടെലിഫോൺ റിപ്പയർ ചെയ്യാനല്ലേ വന്നത്? അതെ. എന്നാൽ ചെയ്താട്ടെ. അതാണല്ലോ. ഈ ഫോൺ എവിടെയെന്ന് ചോദിച്ചു. അവിടെയാണല്ലേ? ഓക്കെ. എല്ലാവരും ഇങ്ങനെ പുറകെ വരണമെന്നില്ല. ഞാൻ പോയി നന്നായിക്കൊള്ളാം. അയ്യോ, എന്നെ പറ്റി വേറൊന്നും വിചാരിക്കണ്ട. ഞാൻ ടെലിഫോൺ നന്നാക്കാൻ വന്നതാണ്. എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം വേണം. ടെലിഫോൺ റിപ്പയർ ചെയ്യാൻ വെള്ളം വേണോ? അല്ല, കുടിക്കാൻ. ഹലോ. കേക്കാം. എടാ പുല്ലേ, കൂടുതൽ ചളവാക്കാ. നീ പോരെ. ശരി. കുടിച്ചോ. മേക്ക് ഇറ്റ് ഫാസ്റ്റ്. ഇറ്റ്സ് ഗോയിങ് ടു ബി 10:30. മതിയോ? മതി. ഹലോ. യെസ്. യെസ്. വിളിച്ചോ? അല്ല, ഇവിടെ. ഹലോ. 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 ഇനിയും ഫോൺ റിപ്പയർ ചെയ്ത് തീർന്നില്ലേ? ഫോണിലല്ല കുഴപ്പം. അത് നേരത്തെ അറിഞ്ഞൂടായിരുന്നോ? സോറി, പോസ്റ്റില്ല.
എന്താ നിങ്ങളുടെ കയ്യിൽ? ഒന്നുമില്ല. നിന്നെ കണ്ടിട്ട് എന്തോ ഒരു കള്ള ലക്ഷണം. അയ്യേ, ഞാൻ വളരെ ഡീസന്റ് ആണ്. അയ്യേ, നീ ഇവിടെ എന്തെങ്കിലും എടുത്തോ? കൈ കാണിക്കട്ടെ. എന്റെ മാനസികാവസ്ഥ. കാണിക്ക്. കൈ. അയ്യേ, ഞാൻ ഇങ്ങോട്ട് തിരി. സമ്മതിക്കില്ല. ഇങ്ങോട്ട് തിരി. പ്ലീസ് ഞാൻ പ്ലീസ് നോക്കട്ടെ. പ്ലീസ്. അയ്യേ, ആ, അയ്യോ, ഞാനൊന്ന് അയ്യേ. കാണട്ടെ. അയ്യേ, ഇങ്ങോട്ട് തിരി. ഞാൻ ഞാൻ കാണിക്കില്ല. ഇങ്ങോട്ട് ഗുഡ് തിരി. ഞാൻ നൈറ്റ്. നോക്കട്ടെ.